कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे प्रणाम हरे हरे कृष्ण। हरे कृष्णा। हरे कृष्ण प्रणाम माता जी। എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. മാതാജിയെ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ. ഹരേ കൃഷ്ണ. അതെ അതെ, എല്ലാവരും കണ്ടിട്ട് കുറച്ച് ദിവസമായി. അതെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അതെ സുഖമായിട്ടിരുന്നത്. നാനാഞ്ചനാശലാഭയാ ചക്ഷുർമീലിതമേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते. सप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैता गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा. ശ്രീരാധാ ഗോവിന്ദ ഷോർട്ട് ഭാഗവതം എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോഗ്യളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യാമദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 12. മഹാരാജാവിന്റെ ജനനം. ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ. തേന സംവൃത സംഭാരോ ധർമ്മപുത്രോ യുധിഷ്ഠിരഃ. വാജിമേധൈസ്ത്രിഭിർഭീതോ യജ്ഞൈ സമയജദ്ധരിം. എല്ലാവർക്കും ചൊല്ലാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തേന സംവൃത സംഭാരോ ധർമ്മപുത്രോ യുധിഷ്ഠിരഃ. വാജിമേധൈസ്ത്രിഭിർഭീതോ യജ്ഞൈ സമയജദ്ധരിം. ഹരേ കൃഷ്ണ. തേന ആ സമ്പത്താൽ സംഭൃത സംഭരിച്ചു. സംഭാര ആവശ്യഘടകങ്ങൾ. ധർമ്മപുത്ര ധർമ്മശീലനായ രാജാവ്. യുധിഷ്ഠിരൻ വാജിമേതൈഹി അശ്വമേധ യജ്ഞങ്ങളും. ത്രിഭിഹി 3 മടങ്ങ്. ഭീത കുരുക്ഷേത്ര യുദ്ധാനന്തരം അത്യന്തം ഭയഭീതനാകയാൽ. യജ്ഞൈഹി യജ്ഞങ്ങൾ. സമയജത് പരിപൂർണമായി ആരാധിച്ചു. ഹരിം പരമദിവ്യോത്തമ പുരുഷൻ. വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുപതിച്ച്. ആ സമ്പത്താൽ 3 അശ്വമേധങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ആവശ്യമായ വസ്തുക്കൾ ആർജിക്കുവാൻ രാജാവിന് കഴിയുമായിരുന്നു. അപ്രകാരം കുരുക്ഷേത്ര യുദ്ധാനന്തരം അത്യന്തം ഭയഭീതനായി ധർമ്മരാജാവായ യുധിഷ്ഠിരൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കി.
നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടത് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം, അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. ആദ്യം തന്നെ പരീക്ഷിത് മഹാരാജാവ് ജനിച്ച സമയത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. എല്ലാ നക്ഷത്രങ്ങളും ശുഭ സൂചകങ്ങളായി ഒരുപോലെ വന്ന സമയത്താണ് പരീക്ഷിത് മഹാരാജാവ് ജനിക്കുന്നത്. അതുപോലെ ആ സമയത്ത് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിനാൽ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത് അല്ലെ. ആ ഗർഭസ്ഥ ശിശു പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടതിനെ ഭഗവാൻ തന്നെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് അത് ചെയ്തത്? ഉത്തരയുടെ ഗർഭത്തിലേക്ക് അങ്കുഷ്ട രൂപത്തിൽ പ്രവേശിക്കേണ്ടായി. അപ്പൊ അങ്കുഷ്ട രൂപത്തിൽ പ്രവേശിച്ച ഭഗവാനെ വ്യക്തമായിട്ട് കുട്ടിയായിരുന്ന പരീക്ഷിത് മഹാരാജാവ് കണ്ടിട്ടുണ്ട് അല്ലെ. അതുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിന് വിഷ്ണുരാധൻ, അതായത് ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടവൻ എന്ന പേരും കിട്ടിയിട്ടുണ്ട്. അതുപോലെ പരീക്ഷിത് എന്ന് പറഞ്ഞാൽ ആരാണോ വന്നിരിക്കുന്ന ആളാണോ ഇപ്പൊ എന്റെ പേര് കാണുന്നത്, എല്ലാവരെയും പരീക്ഷിക്കുമായിരുന്നു. അതുകൊണ്ടാണ് പരീക്ഷിത് എന്ന പേരും വന്നിരിക്കുന്നത് എന്ന് പറയണ്ടായി. അപ്പൊ അങ്ങനെ ഭഗവാനെ എങ്ങനെയാ കണ്ടത്? ചതുർബാഹുവായിട്ടാണ് കണ്ടത്. അതുപോലെ സപ്തകാഞ്ചന കുണ്ടലം അല്ലെ, ഉരുക്കുന്ന സ്വർണത്തിന്റെ നിറമുള്ള കുണ്ടലങ്ങളോട് കൂടി. അതുപോലെ ഭഗവാന്റെ കണ്ണുകൾ വളരെ ചുമന്നതായിരുന്നു, തീക്ഷ്ണമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? നല്ല കോപത്തിലായിരുന്നു അശ്വത്ഥാമാവിനോട് അല്ലെ. അങ്ങനെ തീക്ഷ്ണമായ അഗ്നിഗോളം പോലെ ചുമന്നതായിരുന്നു ഭഗവാന്റെ കണ്ണുകള്. ഭഗവാന്റെ കയ്യിലുണ്ടായിരുന്ന ഗദ ഭഗവാന് ചുറ്റും ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഭഗവാനെ വ്യക്തമായിട്ട് പരീക്ഷിത് മഹാരാജാവ് കണ്ടതായിട്ട് അവിടെ പറയുന്നു. പിന്നെ ശേഷം കുട്ടി ജനിച്ചതിന് ശേഷമുള്ള ജാതകർമ്മങ്ങൾ ആരൊക്കെയാണ് ചെയ്തത്? സൗമ്യനും കൃപാചാര്യരും ചേർന്ന് ജാതകർമ്മം ചെയ്തു. പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയുള്ള ആളായിരിക്കും എന്ന് അറിയാൻ യുധിഷ്ഠിരനും വളരെ ആഗ്രഹം ഉണ്ടായി. അപ്പൊ പറഞ്ഞു എന്താണ്, നമ്മുടെ പൂർവികരായിട്ടുള്ള എല്ലാവരെയും പോലെ വളരെ വീരനായിരിക്കും. അതുപോലെ എന്താണ്, ഒരുപാട് ഗുണഗണങ്ങൾ പറഞ്ഞു അല്ലെ. രാജർഷി ആയിരിക്കും, പുണ്യവാനായിരിക്കും, നേട്ടങ്ങളിലൊക്കെ പ്രശസ്തനായിരിക്കും, യശസ് വർദ്ധിപ്പിക്കും, കുലത്തിന്റെയൊക്കെ യശസ് വർദ്ധിപ്പിക്കും. അങ്ങനെ ഓരോരുത്തരെ, അതുപോലെ ബലി മഹാരാജാവിന്, ശിബി മഹാരാജാവിനെ പോലെ ദാനശീലമുള്ള ആളായിരിക്കും. ഇങ്ങനെ ഓരോന്നും എടുത്തെടുത്ത് പറയണ്ടായി. അവസാനം ജാതകർമ്മം നിർവഹിച്ച് അവർക്ക് ബ്രാഹ്മണരൊക്കെ തിരിച്ചു പോകുമ്പോൾ അവർക്കൊക്കെ വേണ്ടത്ര ധനവും സമ്പത്തും കൊടുക്കേണ്ടായി യുധിഷ്ഠിര മഹാരാജാവ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചു? പരീക്ഷിത് മഹാരാജാവ് ഈ പറയുന്ന യുധിഷ്ഠിരന്റെയും അതുപോലെ അർജുനന്റെയും കീഴില് ട്രെയിൻഡ് ആയിട്ട്, അതായത് ഒരു രാജർഷി ആവണമെങ്കിൽ എന്തൊക്കെ ട്രെയിനിങ് വേണോ അതൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത് ആരാണ്? യുധിഷ്ഠിര മഹാരാജാവ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ശേഷം അശ്വമേധ യാഗങ്ങൾ ചെയ്യാനായിട്ട് ആര് ആഗ്രഹിച്ചു? യുധിഷ്ഠിര മഹാരാജാവ് ആഗ്രഹിച്ചു. കാരണം ഇവിടെ പറയുന്നു യുദ്ധാനന്തരം അത്യന്തം ഭയഭീതനായി. യുദ്ധം ചെയ്ത ശേഷം യജ്ഞങ്ങളൊന്നും ചെയ്തില്ല അല്ലെ. അതുകൊണ്ട് യജ്ഞം ചെയ്യാൻ ആഗ്രഹിക്കേണ്ടായി യുധിഷ്ഠിര മഹാരാജാവ്. അതിന് സമ്പത്ത് ഉണ്ടായിരുന്നില്ല. സമ്പത്ത് ആരാണ് സമ്മാനിച്ചു കൊടുത്തത്? അർജുനനും അതുപോലെ മറ്റു സഹോദരന്മാരും സമാഹരിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് അർജുനന് ധനഞ്ജയൻ എന്ന പേര് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അവരൊക്കെ കൊണ്ടുവന്ന ധനം കൊണ്ട് ഭംഗിയായിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടായി. അതാണ് ഇവിടെ പറഞ്ഞത്. ആ സമ്പത്താൽ 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ആവശ്യമായ വസ്തുക്കൾ ആർജിക്കാൻ രാജാവിന് കഴിയുമായിരുന്നു. അപ്രകാരം കുരുക്ഷേത്ര യുദ്ധാനന്തരം അത്യന്തം ഭയഭീതനായി ധർമ്മരാജാവായ യുധിഷ്ഠിരൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കി. അപ്പൊ നമ്മൾ ഭയം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ സംതൃപ്തപ്പെടുത്തണം അല്ലെ. ഭഗവത് മീസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ഒരു പാരഗ്രാഫ് മാതാജി എടുത്താണെന്ന് പറയണ്ടായി. വലിയ പാരഗ്രാഫ് ആയിരുന്നു അല്ലെ. മഹാരാജാവ് യുധിഷ്ഠിരൻ ലോകത്തിലെ ഏറ്റവും മാതൃകാപരനും വിഖ്യാതനുമായ ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. എന്നിട്ടും കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം അദ്ദേഹം അത്യധികം സംഭീതനായിരുന്നു. എന്തെന്നാൽ യുദ്ധത്തിലെ കൂട്ടക്കുരുതികളെല്ലാം നിർവഹിക്കപ്പെട്ടത് മഹാരാജാവ് യുധിഷ്ഠിരനെ സിംഹാസനത്തിൽ അവരോധിക്കാൻ മാത്രമായിരുന്നു. ആകയാൽ യുദ്ധത്തിൽ സംഭവിച്ച പാപങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും അദ്ദേഹം ഏറ്റെടുക്കുകയും ഈ പാപങ്ങളെല്ലാം ഒഴിവാക്കുവാൻ 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അത്തരം ഒരു യജ്ഞം വളരെയധികം ധനച്ചിലവുള്ളതാകുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന് പോലും യജ്ഞാനുഷ്ഠാനത്തിന് ആവശ്യമായ സ്വർണ്ണ കൂമ്പാരത്തിനായി മഹാരാജാവ് മരുത്തനും അദ്ദേഹം സ്വർണം ദാനമായി നൽകിയ ബ്രാഹ്മണരും ഉപേക്ഷിച്ചു പോയ ധനം ശേഖരിക്കേണ്ടതായി വന്നു. മഹാരാജാവ് മരുത്തൻ ദാനം ചെയ്ത ഭാരിച്ച സ്വർണം മുഴുവൻ പണ്ഡിത ബ്രാഹ്മണർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. ആകയാൽ അവയിൽ ഭൂരിഭാഗവും അവർ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോന്നിരുന്നു. മരുത്ത മഹാരാജാവാകട്ടെ ദാനമായി നൽകിയ ആ സ്വർണ്ണ കൂമ്പാരങ്ങൾ വീണ്ടും ശേഖരിച്ചിരുന്നില്ല. അതിനു പുറമെ യജ്ഞത്തിനായി ഉപയോഗിച്ചിരുന്ന സ്വർണ്ണ തളികകളും പാത്രങ്ങളുമെല്ലാം പാഴ്കുടങ്ങളിൽ നിക്ഷേപിച്ചിരുന്നു.
മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ ഉദ്ദിഷ്ട കാര്യത്തിനായി ശേഖരിക്കുന്നത് വരെ ആ സ്വർണ്ണ കൂമ്പാരങ്ങളെല്ലാം ദീർഘകാലം ആരും ഉടമസ്ഥത അവകാശപ്പെടാത്ത വസ്തുവായി കിടന്നിരുന്നു. അവകാശികളായി ആരുമില്ലാത്ത വസ്തുക്കളുടെ അവകാശി രാജാവായതിനാൽ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭ്രാതാക്കളോട് അവ ശേഖരിക്കാനായി ഉപദേശിച്ചു. ഏറ്റവും വിസ്മയകരമായ വസ്തുത എന്തെന്നാൽ രാജ്യത്തെ പ്രജകൾ ആരും തന്നെ അവകാശികളില്ലാതിരുന്ന ആ സ്വർണം വ്യാവസായിക ആവശ്യത്തിനോ മറ്റേതെങ്കിലും ആവശ്യത്തിനായോ എടുത്തിരുന്നില്ല എന്നതാണ്. ഇതിൽ നിന്നും പ്രജകൾ സർവ്വവിധ ജീവിത ആവശ്യങ്ങളിലും പൂർണ്ണ തൃപ്തരായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇന്ദ്രിയാസ്വാദനത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അനാവശ്യമായ ഉത്പാദന വ്യവസായങ്ങൾ സ്വീകരിക്കുന്നതിനോട് യാതൊരു പ്രതിപത്തിയും ഉള്ളവരായിരുന്നില്ലെന്നും മനസ്സിലാക്കാം. യജ്ഞാനുഷ്ഠാനത്തിന് വേണ്ടിയും പരമദിവ്യോത്തമ പുരുഷനായ ഹരിയെ തൃപ്തിപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമാണ് മഹാരാജാവ് യുധിഷ്ഠിരനും സ്വർണ്ണ കൂമ്പാരം ശേഖരിക്കുവാൻ നിയോഗിച്ചത്. അല്ലാതെ രാജ്യഭണ്ഡാരത്തെ സൂക്ഷിക്കാനായി അവ ശേഖരിക്കുവാനുള്ള ഒരു താല്പര്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരാണ് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തേത് യുദ്ധാനന്തരം ഇത്രയും ഭഗവാന്റെ ശുദ്ധഭക്തനായിരുന്നു യുധിഷ്ഠിരൻ. അങ്ങനെയുള്ള യുധിഷ്ഠിരൻ അല്ലെ, ഭഗവാനെ മാത്രം ആശ്രയിച്ച, ഭഗവാന് സദാ സേവനം ചെയ്തിരുന്ന യുധിഷ്ഠിരൻ ഭയഭീതനായിരുന്നു, അത്യധികം സംഭീതനായിരുന്നു എന്ന് നമ്മൾ ഇവിടെ കാണുന്നു. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് സിംഹാസനത്തിൽ ഇരുത്താൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു ആ യുദ്ധം എന്നും അദ്ദേഹം വിചാരിച്ചു. അതുപോലെ അവരെയൊക്കെ വധിച്ചതിന്റെ ഒരു പാപം അത് എന്റെ മേലാണ്, അത് ഞാൻ മാത്രമാണ് ഉത്തരവാദി എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ഭക്തന്മാരുടെ ഒരു ക്വാളിറ്റിയാണ്. അദ്ദേഹം എപ്പോഴും എന്താണ് വിചാരിക്കുക, എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അത് എന്റെ തെറ്റാണ്, നല്ലത് സംഭവിച്ചാൽ അത് ഭഗവാന്റെ കാരുണ്യമാണെന്ന് വിചാരിക്കും. ഈ തെറ്റായ എന്തെങ്കിലും അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് എന്റെ തെറ്റാണെന്നും വിചാരിക്കും. അപ്പൊ അങ്ങനെ അദ്ദേഹം എല്ലാ ഉത്തരവാദിത്വവും സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ പാപങ്ങളെയൊക്കെ ഇല്ലാതെയാക്കാൻ അദ്ദേഹം 3 യജ്ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചു. അപ്പോ സർവ്വലോകത്തിന്റെയും അധിപതിയായിട്ടുള്ള യുധിഷ്ഠിരന് പോലും ഈ 3 യജ്ഞങ്ങൾ നിർവഹിക്കാനുള്ള സമ്പത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അദ്ദേഹത്തിന് ആ സമ്പത്ത് ഉണ്ടാക്കാൻ എന്താണ് ഉപയോഗിച്ചത്? മരുത്ത രാജാവ് ബ്രാഹ്മണർക്ക് ദാനമായി കൊടുത്ത കുറച്ച് സ്വർണം ഉണ്ടായിരുന്നു. അത് ബ്രാഹ്മണർക്ക് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. അത് അവരവിടെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇന്നത്തെ കാലത്താണെങ്കിൽ വീണ്ടും വന്ന് എടുത്തുകൊണ്ട് പോയേനെ അല്ലെ. പക്ഷെ അത് ആ സമയത്തുള്ള ആ ഒരു പ്രത്യേകതയും ഇവിടെ പറയണ്ടായി അല്ലെ. നമ്മള് ഇപ്പൊ ആര് സ്വർണം താഴെ വീണ് കണ്ടാലും അത് കളഞ്ഞു പോയതാണെങ്കിൽ പോലും കിട്ടിയ ആരായാലും അത് എടുക്കാതെ പോകില്ല അല്ലെ. ഇവിടെ സ്വർണ്ണ കൂമ്പാരമാണ് കിടക്കുന്നുണ്ടായത്. മരുത്ത രാജാവ് ദാനം ചെയ്തതായതുകൊണ്ട് അദ്ദേഹം അത് തിരിച്ചെടുത്തില്ല. ബ്രാഹ്മണർക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് അവരും അത് എടുത്തുകൊണ്ട് പോയില്ല. അപ്പൊ അത് പിന്നെ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവരെടുക്കും അല്ലെ, സ്വാഭാവികമായിട്ട് സമ്പത്താണ്. പക്ഷെ ഇവിടെ പറയുന്നു ആ കാലത്ത് എല്ലാവരും എന്താണ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു, അവർക്കൊന്നും ആവശ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം അവർക്ക് ഉണ്ടായില്ല. അവർക്ക് ആവശ്യമുള്ളത് യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജ്യത്ത് അവൈലബിളും ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവരാരും ബിസിനസ് തുടങ്ങുന്ന കാര്യമോ അല്ലെങ്കിൽ വ്യവസായം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് ആ സമ്പത്തൊന്നും തന്നെ അൺടച്ചഡ് ആയിട്ട് ആരും സ്വന്തമാക്കാതെ അവിടെ കിടപ്പുണ്ടായി. അപ്പൊ ആ സമ്പത്ത് യുധിഷ്ഠിരൻ പോലും എടുത്തത് എന്തിനാണ്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യജ്ഞം ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് രാജ്യഭണ്ഡാരത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല ആ പണവും ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നമ്മളിവിടെ മനസ്സിലാക്കുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ പ്രവൃത്തികളിൽ നിന്നും ഒരാൾ പാഠം ഉൾക്കൊള്ളണം. യുദ്ധഭൂമിയിൽ ചെയ്യപ്പെട്ട പാപങ്ങളിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ സംഭീതനായിരുന്നു. ആകയാൽ അദ്ദേഹം പരമാധികാരിയെ തൃപ്തിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു. നമ്മുടെ നിത്യമായ തൊഴിൽപരമായ കർത്തവ്യ നിർവഹണ വേളയിലും മനഃപൂർവ്വമല്ലാതെ പാപങ്ങൾ സംഭവിക്കുന്നുവെന്നും ഇത്തരം മനഃപൂർവ്വമല്ലാത്ത കുറ്റങ്ങളെ പോലും വിപുലീകരിക്കുവാനായി വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ നിശ്ചയമായും അനുഷ്ഠിച്ചിരിക്കണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. അനധികൃതമായ എല്ലാ കർമ്മങ്ങളുടെയും അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള മനഃപൂർവ്വമല്ലാത്ത പാപങ്ങളുടെ പോലും ചുമതലയിൽ നിന്നും സ്വതന്ത്രരാകാൻ ശാസ്ത്രങ്ങളാൽ അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. അപ്രകാരം അനുഷ്ഠിക്കുന്നത് വഴി ഒരാൾ എല്ലാവിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. പ്രകാരം പ്രവർത്തിക്കാത്തവരും അതേസമയം സ്വതാത്പര്യാർത്ഥം അഥവാ ഇന്ദ്രിയാസ്വാദനത്തിനായി പ്രവർത്തിക്കുന്നവരുമായവർ ചെയ്തു പോയ പാപങ്ങളാൽ കൂടിച്ചേരുന്ന ക്ലേശങ്ങളെല്ലാം സഹിക്കേണ്ടതായി വരുന്നു. ആകയാൽ യജ്ഞാനുഷ്ഠാനത്തിന്റെ മുഖ്യ ഉദ്ദേശം പരമദിവ്യോത്തമ പുരുഷൻ ഹരിയെ പ്രീതിപ്പെടുത്തുക എന്നതാകുന്നു. ഇവിടെ എന്താ പറയുന്നേ? നമ്മള് ഒരു കാര്യം ഒരു പാഠം യുധിഷ്ഠിര മഹാരാജാവിന്റെ പ്രവൃത്തിയിൽ നിന്നും ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന പാപങ്ങൾ, അതായത് ഇവിടെ
യുദ്ധം എന്ന് പറയുന്നത് അനിവാര്യമായിരുന്നു അല്ലെ? ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് യുദ്ധം നടന്നിട്ടുള്ളത്, ഭഗവാന്റെ താല്പര്യാർത്ഥമാണ് നടന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും ആ ചെയ്തു പോയ പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ ആരാഗ്രഹിക്കുന്നു ഇവിടെ? യുധിഷ്ഠിരൻ അതിനായിട്ട് യത്നം ചെയ്യുന്നു. ഇന്നത്തെ കാലത്തെ യത്നം എന്താണ്? നമ്മുടെ ഈ കലികാലത്തിൽ പറഞ്ഞിട്ടുള്ള യത്നം നാമസങ്കീർത്തനം. അപ്പൊ നമ്മള് നാമസങ്കീർത്തനം ചെയ്യും. നമ്മളും ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും അല്ലെ? ഇവിടെ മനഃപൂർവ്വം അല്ലാത്ത തെറ്റിന് വരുന്ന പാപത്തെ ഭയക്കാണ് യുധിഷ്ഠിരൻ. നമ്മള് അറിഞ്ഞോ അറിയാതെയോ നമ്മളും എപ്പോഴും ഒരുപാട് കൊതുകിനെ കൊല്ലുന്നുണ്ട് അല്ലെ? അതും എന്താണ്? ഭഗവാൻ കൂടെ പരമാത്മാവായിട്ടിരിക്കുന്ന ഒരു ജീവനാണ് അല്ലെ? നമ്മൾ അറിയാതെ ഉറുമ്പുകളെ നമ്മൾ ചവിട്ടി പോകുന്നുണ്ടാവും. നമ്മളെ വീട്ടിനകത്ത് ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊല്ലാതെ നിവർത്തിയില്ല അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ നമ്മൾ ഈ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ അൺഅവോയ്ഡബിൾ ആണ്. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കൊതുവിനെ നമ്മൾ അറിയാതെ അടിച്ചു പോകും, നമ്മളെ കടിക്കുമ്പോ അല്ലെ? അപ്പൊ ഈ പാപങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തരാകേണ്ടതുണ്ട്. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം, നമ്മൾ പാപം ചെയ്യുന്നുണ്ട് എന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ അതിൽ നിന്ന് പുറത്തു കിടക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് പറഞ്ഞിരിക്കുന്ന യത്നം എന്താണ്? നാമജപമാണ് അല്ലെ? ഇവിടെ വേറെ യത്നമൊന്നും നമുക്ക് ചെയ്യാനില്ല, നാമജപം മാത്രമാണ് യത്നം. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, യഥാർത്ഥ കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. എന്തൊരു കർമ്മമായാലും അത് ഭഗവാന് വേണ്ടി അല്ല ചെയ്യുന്നതെങ്കിൽ അതിലെന്തുണ്ടാവും? ഒരു ബന്ധനം ഉണ്ടാവും, ഒരു പാപകർമ്മം ഉണ്ടാവും. അതുകൊണ്ട് മനഃപൂർവ്വമല്ലാത്ത പാപമാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ യത്നം ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ഉദ്ദേശം എന്തായിരിക്കണം? യത്നത്തിന്റെ ഉദ്ദേശം ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക എന്നതാണ്. യത്നാനുഷ്ഠാന പ്രക്രിയകൾ വ്യത്യസ്ത ദേശകാല ഭേദങ്ങൾക്കനുസരിച്ചും വ്യക്തികൾക്കനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കാം. എന്നാൽ അത്തരം യത്നങ്ങളുടെ ലക്ഷ്യം എല്ലാ കാലങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും ഒന്നു തന്നെയാണ്. അതായത് പരമപുരുഷ ഭഗവാൻ ഹരിയുടെ സംതൃപ്തി. ധാർമ്മിക ജീവിത രീതിയാണത്. സമാധാനപൂർണവും സമൃദ്ധവുമായ ലോകത്തിലുള്ള വഴിയും അതാണ്. ലോകത്തിലെ മാതൃകാപരനായ ധർമ്മിഷ്ഠനായ രാജാവ് എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ഇവയൊക്കെ നിർവഹിച്ചിരുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ നമുക്കൊക്കെ മാതൃക കാണിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചത്. അതായത് ചെയ്തു പോന്ന അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങൾക്ക് പോലും പരിഹാരം കാണാൻ അദ്ദേഹം യത്നം ചെയ്തുകൊണ്ട് ചെയ്തു. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? അതുപോലെ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങൾക്ക് പോലും നമ്മളും എന്ത് ചെയ്യണം? പരിഹാര കർമ്മം ചെയ്യണം. ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യുന്ന പരിഹാര കർമ്മം എന്താണ്? നാമജപം മാത്രമാണ് അല്ലെ? അപ്പൊ നമ്മൾ ഈ നാമജപം എന്തിനു വേണ്ടി ചെയ്യണം? ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ. അതായത് ഭഗവാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയിൽ? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പാപത്തിൽ നിന്നും എന്താണ് ഫലം അനുഭവിക്കേണ്ടി വരില്ല. പകരം ഭഗവാൻ നമ്മളെ എല്ലാ പാപത്തിൽ നിന്നും മുക്തരാക്കുന്നതാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു അല്ലെ? അപ്പൊ ആ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം, ഭഗവാന്റെ ആശ്രിതരായി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം നമ്മൾ യത്നം ചെയ്യുന്നത്. അല്ലാണ്ട് പാപത്തിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടി എന്നുള്ള രീതിയിലാവരുത്. മനുഷ്യനെയും മൃഗങ്ങളെയും വധിക്കുക എന്നത് ഒരു അംഗീകൃത കലയായിരുന്ന രാജഭരണത്തിൽ തന്റെ ദിവസേനയുള്ള കർത്തവ്യ നിർവഹണത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പാപിയാണെന്ന് വരികിൽ പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായി യത്നങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത കലിയുഗത്തിലെ പരിശീലനം ലഭിക്കാത്ത ജനങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങളുടെ അളവ് എത്രയാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സ്വന്തം തൊഴിൽപരമായ കടമകൾ അനുഷ്ഠിക്കുന്നത് മൂലം പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് ഒരു മനുഷ്യന്റെ മുഖ്യധർമ്മം എന്ന് ശ്രീമദ് ഭാഗവതം 1:2-13 പറയുന്നു. അപ്പോ അവിടെ പറയുന്നത് ഒരു രാജാവിന്, ക്ഷത്രിയ രാജാവിന് എന്ത് അനുവദനീയമാണ്? യുദ്ധം അനുവദനീയമാണ്, മൃഗവധം അനുവദനീയമാണ് അല്ലെ? ഇതൊക്കെ അവർക്ക് നായാട്ടിന് പോകാം, മൃഗങ്ങളെ വധിക്കാം, ഇതൊക്കെ അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണ് ഒരു ക്ഷത്രിയന്. അങ്ങനെയുള്ള എന്താണ് അംഗീകൃത കലയായിരുന്നു ആ രാജഭരണത്തില് ഈ മൃഗങ്ങളെ മനുഷ്യരെയൊക്കെ വധിക്കുക എന്നുള്ളത്. യുദ്ധം ചെയ്യലും അവർക്ക് അനുവദനീയമാണ്, അതുപോലെ നായാട്ടിന് പോകുന്നതും അവർക്ക് അനുവദനീയമാണ്. അപ്പൊ അങ്ങനെയുള്ള മഹാരാജാവ് യുധിഷ്ഠിരൻ അത്തരത്തിലുള്ള കർമ്മങ്ങളിൽ താൻ പാപിയാണെന്ന് വിചാരിച്ചുകൊണ്ട് യത്നം ചെയ്യാൻ തയ്യാറാവുന്നു ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട്. എങ്കില് ഇന്ന് ഈ കലികാലത്തില് ഒരു യത്നങ്ങളും നിർവഹിക്കാത്ത നമ്മൾ എന്തുമാത്രം ആ പാപങ്ങളാണ് ചെയ്തിട്ടുണ്ടാവുകയാണ്, അതിന്റെ അളവ് എത്രയാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അതായത് അത്രമാത്രം നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. അതുകൊണ്ട് സ്വന്തം തൊഴിൽപരമായ കടമകൾ അനുഷ്ഠിക്കുന്നത് മൂലം പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് ഒരു മനുഷ്യന്റെ മുഖ്യധർമ്മം എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഭഗവാനെ ആ ശ്ലോകം എനിക്ക് ഓർമ്മയില്ല, സന്തുഷ്ടിം ഹരിതോഷണം എന്ന് പറഞ്ഞൊരു ശ്ലോകം ഉണ്ട്, അതാണ് ഇവിടെ പറയുന്നത്. അതായത് ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതായിരിക്കണം നമ്മുടെ കടമകൾ നിർവഹിക്കുന്നത് എന്നാണ്
ശ്രീമദ് ഭാഗവതവും പറയുന്നത്. നമ്മുടെ മനുഷ്യന്റെ മുഖ്യധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഏത് ദേശം, സമുദായം, ജാതി, മതം എന്നിവയിൽപ്പെട്ട ഏതൊരു മനുഷ്യനും ഏതുതരം തൊഴിൽപരമായ കടമയിലും വ്യാപൃതനായി കൊള്ളട്ടെ. എന്നാൽ അവൻ ശാസ്ത്രങ്ങളിൽ പ്രത്യേക ദേശകാല വ്യക്തികൾക്ക് അനുസൃതമായി അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ സമ്മതിക്കണം. അപ്പോൾ നമ്മൾ ഏത് ജാതിയിൽപ്പെട്ടവനാണോ, ഏത് മതത്തിൽപ്പെട്ടവനാണോ, ഏത് രാജ്യത്തില് അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് ഉള്ള ആളാണോ എന്നൊന്നും അല്ല വ്യത്യാസം. എന്ത് ചെയ്യണം? നമ്മൾ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ദേശകാല വ്യക്തികൾക്ക് അനുസൃതമായിട്ട് അനുശാസിക്കുന്ന, അതായത് ഓരോ ദേശത്തിനും ഓരോ കാലത്തിനും അനുസരിച്ച്, ഇപ്പൊ കലികാലമാണ്, കലികാലത്തിനനുസരിച്ചുള്ള യജ്ഞം എന്ന് പറയുന്നത് നാമജപമാണ്. അപ്പൊ ഓരോ കാലത്തിനും ദേശത്തിനും അനുസരിച്ചിട്ടുള്ള ആ ഒരു യജ്ഞം നമ്മൾ അനുഷ്ഠിക്കുവാൻ സമ്മതിക്കണം എന്നാണ് പറയുന്നത്. കലിയുഗത്തിൽ ജനങ്ങൾ അപരാധം കൂടാതെ കൃഷ്ണന്റെ ദിവ്യനാമം ജപിച്ച് ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ നിരതരാകണമെന്ന് വേദസാഹിത്യങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്രകാരം ചെയ്യുന്നതിനാൽ ഒരുവന് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാകാമെന്നും സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെന്ന് ജീവിതത്തിന്റെ പരമപരിപൂർണത പ്രാപ്തമാക്കാമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഇത് മാത്രമാണ് നമുക്ക് ഈ കലികാലത്തില് ചെയ്യാനുള്ള ഒരേ ഒരു യത്നം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ യഥാർത്ഥ രീതിയിൽ, അതായത് ശരിയാം വിധം, നമ്മള് വെറുതെ എണ്ണം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നാമം ജപിക്കല്ല, ഭഗവാന്റെ നാമം ഭഗവാനെ പ്രീതിപ്പെടുത്താൻ എന്ന രീതിയിൽ അപരാധങ്ങൾ കൂടാതെ ജപിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. ഭഗവാനെ കീർത്തിക്കുന്നത് കൊണ്ട് തന്നെ മുക്തസംഗ, അല്ലെ, എല്ലാ അസത് സംഘങ്ങളുമായിട്ട് മുക്തി ലഭിക്കുകയും പരം വ്രജേത്, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ഈ മഹത് ഗ്രന്ഥത്തിൽ വ്യത്യസ്ത ഇടങ്ങളിൽ വിശേഷിച്ചും ആമുഖത്തിൽ ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ജീവചരിത്രം വിശദമാക്കിക്കൊണ്ട് ഇതിനെ സംബന്ധിച്ച് നാം മുമ്പ് തന്നെ ഒന്നിൽ കൂടുതൽ തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും സമൂഹത്തിൽ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ നാം വീണ്ടും അത് തന്നെ ആവർത്തിച്ച് പ്രസ്താവിക്കുന്നു. അപ്പോൾ ഇത് തുടക്കം മുതൽ ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതം വിശദമാക്കിക്കൊണ്ടും ഇത് തന്നെ ഒരേ കാര്യം തന്നെ, അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞിരിക്കുന്നത്, അല്ലെ. എന്താണ്? ഹരേർ നാമൈവ ഹരേർ നാമൈവ ഹരേർ നാമൈവ കേവലം കലൗ നാസ്തിയേവ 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 ഗതിരന്യഥ എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ ഒരേ ഒരു വഴി, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇത് തന്നെ ആവർത്തിച്ച് പ്രസ്താവിക്കുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദരും പറയുന്നത്. ഭഗവാൻ നമ്മിൽ സംപ്രീതനാകുന്നത് എപ്രകാരമാണെന്ന് ഭഗവത്ഗീതയിൽ അദ്ദേഹം സ്പഷ്ടമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രവുമല്ല, അതേ പ്രക്രിയ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിലും പ്രചരണ പ്രവർത്തനങ്ങളിലും പ്രായോഗിക തലത്തിൽ പ്രകടമാക്കിയിരിക്കുന്നു. കലഹവും അഭിപ്രായ ഭിന്നതകളും നിറഞ്ഞ ഈ ഇരുണ്ട യുഗത്തിൽ അസ്തിത്വത്തിലെ എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകുന്ന പരമപുരുഷനായ ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കാൻ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഉത്തമമായ പ്രക്രിയ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാത പിന്തുടരുക എന്നതാണ്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിരിക്കുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ മാത്രം മതി ഭഗവാൻ സന്തുഷ്ടനാകാൻ. മഹാരാജാവ് ഭഗവാൻ യുധിഷ്ഠിരന് അശ്വമേധ യജ്ഞത്തിന് ആവശ്യമായ സാമഗ്രികൾ ഭദ്രമാക്കാൻ സമ്പത്തു കാലത്തു തന്നെ സ്വർണ്ണ കൂമ്പാരങ്ങൾ കരസ്ഥമാക്കേണ്ടതുണ്ടായിരുന്നു. അതിനാൽ അപര്യാപ്തതയും സ്വർണത്തിന് തീർത്തും ക്ഷാമവുമുള്ള ഈ കാലഘട്ടത്തിൽ അത്തരം യജ്ഞാനുഷ്ഠാനങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ അല്ല. ആധുനിക സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ച മൂലം വർത്തമാന കാലത്തിൽ നമ്മുടെ പക്കൽ കുറെ കടലാസു കൂട്ടവും അവയെ സ്വർണമാക്കി മാറ്റാമെന്ന വാഗ്ദാനങ്ങളുമാണുള്ളത്. എന്നാലും വ്യക്തികൾ ഒറ്റയ്ക്കായോ അല്ലെങ്കിൽ കൂട്ടായോ അതുമല്ലെങ്കിൽ രാജ്യഭരണാധികാരികൾക്കായോ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ യഥേഷ്ടമായി ധനം ചെലവഴിക്കാനുള്ള ഒരു സാധ്യതയും ഇന്നത്തെ കാലത്തില്ല. ആകയാൽ ഈ യുഗത്തിന് തികച്ചും അനുയോജ്യമായത് ശാസ്ത്രാനുസൃതമായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്ന മാർഗമാണ്. ഇങ്ങനെയുള്ള പ്രക്രിയയ്ക്ക് യാതൊരു സാമ്പത്തിക ചെലവും ആവശ്യമില്ലെന്ന് മാത്രമല്ല, ഇത് സാമ്പത്തിക ചെലവേറിയ മറ്റ് യജ്ഞാനുഷ്ഠാനങ്ങളെക്കാൾ കൂടുതൽ ഫലപ്രദവുമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നത് ഇത്രയും ഭരണാധികാരിയായിട്ടുള്ള എല്ലാ ലോകത്തിന്റെ മുഴുവൻ ഭരണാധികാരിയായിരുന്നു യുധിഷ്ഠിരൻ എന്നാണ് പറയുന്നത്, അല്ലെ. അങ്ങനെയുള്ള യുധിഷ്ഠിരന് പോലും 3 യജ്ഞങ്ങൾ ചെയ്യാൻ ആവശ്യത്തിനുള്ള സ്വർണ്ണ കൂമ്പാരം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്, അല്ലെ. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, അല്ലെ, സ്വർണത്തിന് ഏറ്റവും കൂടുതൽ പീക്കിൽ നിൽക്കുകയാണ് വില, അല്ലെ. ആ സമയത്ത് നമുക്ക് ഇത്രയും സമ്പത്ത് വെച്ച് ചുരുക്കൂട്ടാൻ സാധിക്കുന്നതല്ല, അല്ലെ. അപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് നാമസങ്കീർത്തനം മാത്രം മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ യഥേഷ്ടമായിട്ട് ഇങ്ങനെയുള്ള പണം സമ്പാദിക്കാനോ അല്ലെങ്കിൽ
ചെലവഴിക്കാനോ ഇന്നത്തെ കാലത്ത് നമുക്ക് സാധിക്കില്ല. ഇപ്പൊ നമ്മള് ദ്വാരകയിലുള്ള സമ്പത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ കണ്ടു, അവിടെയുള്ളവരൊക്കെ സ്വർണ്ണ പ്ലേറ്റിലും ഒക്കെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. നമ്മള് പേപ്പർ പ്ലേറ്റിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പ്ലേറ്റിലൊക്കെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അല്ലെ? അപ്പൊ അത്രയും സമ്പത്തിൽ നമ്മൾ പുറകോട്ട് പോയിരിക്കുന്നു അന്നത്തെ കാലത്തിൽ നിന്ന് ഇന്നത്തെ കാലത്തേക്ക്. അപ്പൊ ഒരിക്കലും ദുഷ്യൻ ചെയ്തതുപോലെയുള്ള സാമ്പത്തികമായിട്ട് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള യത്നങ്ങൾ നമുക്ക് ഇന്ന് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്ന യത്നം. വേദവിധികൾ അനുസരിച്ചുള്ള അശ്വമേധ യത്നത്തെയോ ഗോമേധ യത്നത്തെയോ മൃഗങ്ങളെ കൊല്ലുന്ന പ്രക്രിയയായി തെറ്റിദ്ധരിക്കരുത്. പ്രത്യുത യത്നത്തിൽ അർപ്പിക്കപ്പെടുന്ന മൃഗങ്ങൾക്ക് വേദമന്ത്രോച്ചാരണത്തിന്റെ അതീന്ദ്രിയ ശക്തിയാൽ നവചൈതന്യം നിറഞ്ഞ ഒരു പുതിയ ജന്മം നൽകപ്പെടുന്നു. ശരിയായ വിധത്തിൽ ഉച്ചരിച്ചാൽ അത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. വേദമന്ത്രങ്ങളൊക്കെ പ്രായോഗികവുമാണ്. അതിനുള്ള തെളിവാണ് അർപ്പിക്കപ്പെട്ട മൃഗത്തിന്റെ പുനരുജ്ജീവനം. അപ്പൊ പണ്ട് കാലത്ത് ബലി നടത്തിയിരുന്നു, അല്ലെ? മൃഗബലി നടത്തിയിരുന്നു. ആ സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള ബ്രാഹ്മണരുണ്ടായിരുന്നു. അവർക്ക് യഥാർത്ഥത്തിൽ എങ്ങനെ മന്ത്രങ്ങൾ ഉപയോഗിക്കണം അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലണം എന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അപ്പൊ ആ രീതിയിൽ, അതായത് ശരിയായ വിധത്തിൽ ഉച്ചരിച്ചാൽ എന്നാണ് പറയുന്നത്. ആ ശരിയായ വിധത്തിൽ ഉച്ചരിച്ചാൽ മാത്രമേ അത് ഫലവത്താവുകയുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന യത്നത്തില് ബലി അർപ്പിക്കുന്ന മൃഗത്തിന് ഒരു മനുഷ്യ ജീവൻ കിട്ടും. അതായത് മൃഗത്തിൽ നിന്നും മനുഷ്യനിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ അവിടെ ബലിയല്ല നടക്കുന്നത്, അതിന് ഒരു പുതിയ ജീവൻ കിട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് അതിനൊന്നും പ്രായോഗികമായിട്ടുള്ള ബ്രാഹ്മണരില്ല. അതുകൊണ്ട് നമുക്ക് അതൊന്നും അലൗഡ് അല്ല. ഈ വർത്തമാന യുഗത്തിലെ ബ്രാഹ്മണർ എന്ന് വിശേഷിപ്പിക്കുന്നവർക്ക് അഥവാ പുരോഹിതന്മാർക്ക് വേദമന്ത്രങ്ങൾ അപ്രകാരം നിയമാനുസാരിയായി ഉരുവിടാനുള്ള പ്രാപ്തിയില്ല തന്നെ. ദ്വിജകുലത്തിലെ ശിക്ഷിതരല്ലാത്ത പിൻതലമുറക്കാർ അവരുടെ പൂർവ്വ പിതാമഹന്മാരെ പോലെ അല്ല. ആയതിനാൽ അവരെ ശൂദ്രരുടെ പട്ടികയിൽ അഥവാ ഏകജന്മരായി കണക്കാക്കിയിരിക്കുന്നു. അത്തരം ഏകജന്മരായ വ്യക്തി വേദമന്ത്രങ്ങൾ ഉരുവിടുന്നതിന് അയോഗ്യനാകിയാൽ യഥാർത്ഥ മന്ത്രങ്ങൾ ഉരുവിട്ടാലും പ്രായോഗിക ഫലസിദ്ധി ഒന്നുമില്ല. അപ്പൊ യഥാർത്ഥ വേദമന്ത്രങ്ങൾ തന്നെ അവര് പ്രയോഗിച്ചാൽ പോലും, അവര് ഉരുവിട്ടാൽ പോലും അവരെന്താണ്, അവർ ക്വാളിഫൈഡ് അല്ല, അല്ലെ? അവര് ബ്രാഹ്മണരാവാനുള്ള യോഗ്യത ഇല്ലാത്തവരാണ്. ഇവിടെ എന്താ പറയുന്നത്? അവരെ ഏകജന്മരായി അല്ലെങ്കിൽ ശൂദ്രരുടെ പട്ടികയിലാണ് പെടുത്തിയിരിക്കുന്നത് എന്നാണ്. അപ്പൊ അവര് വേദമന്ത്രങ്ങൾ ഒരു എന്താ പറയാ, അക്ഷരങ്ങൾ പറയുന്നത് പോലെ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അത് ഉൾക്കൊണ്ട് എന്താണ് ആ വേദമന്ത്രം എങ്ങനെ ഉച്ചരിക്കണം, എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഉച്ചരിക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രായോഗികമായ കഴിവും അറിവും ഒന്നും ആർക്കില്ല. ഇന്നത്തെ കാലത്തെ ബ്രാഹ്മണർ, ദ്വിജകുലത്തിൽ ജനിച്ചിരിക്കുന്ന ആളുകൾ, അല്ലെ? ബ്രഹ്മബന്ധു എന്നാണ് പറയുന്നത്. നമ്മള് നേരത്തെയുള്ള അധ്യായത്തിൽ നമ്മൾ കണ്ടു, അല്ലെ? നമ്മള് എന്താണ്, ശൃംഗി എപ്പോഴാണോ പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചത്, അപ്പൊ തൊട്ട് എന്ത് തുടങ്ങി? ബ്രാഹ്മണരുടെ അധപതനം തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ കലികാലത്തിൽ എന്തുണ്ടാവില്ല? നല്ല ബ്രാഹ്മണരുണ്ടാവില്ല. കലികാലം തുടങ്ങുന്നത് തന്നെ ബ്രാഹ്മണരുടെ അധപതനത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ ബ്രാഹ്മണർ എന്ന് പറയുന്നവർക്ക് ഒരിക്കലും ശരിയായ രീതിയിൽ വേദമന്ത്രങ്ങൾ ഉപയോഗിക്കാൻ അറിവില്ല. ആകയാൽ അവരെ എല്ലാവരെയും രക്ഷിക്കുന്നതിനായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനം അഥവാ യജ്ഞത്തെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് വെച്ചിരിക്കുന്നു. സുനിശ്ചിതവും അംഗീകൃതവുമായ ഈ പാതയെ വർത്തമാന യുഗത്തിലെ ജനങ്ങൾ അനുവർത്തിക്കണമെന്ന് ശക്തമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരെയും സംരക്ഷിക്കുന്നതിനായിട്ട് ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിരിക്കുന്ന യജ്ഞമാണ് സങ്കീർത്തന യജ്ഞം, സങ്കീർത്തന പ്രസ്ഥാനം. അപ്പൊ ആ ഒരു കാര്യം മാത്രം നമ്മൾ ചെയ്താൽ മതി, അല്ലെ? അതായത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതയെ പിന്തുടരുക മാത്രം ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകാൻ സാധിക്കും. സുനിശ്ചിതവും അംഗീകൃതവുമായ ഈ പാതയെ വർത്തമാന യുഗത്തിലെ ജനങ്ങൾ അനുവർത്തിക്കണമെന്ന് ശക്തമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യോ ഏവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौरव प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्णा।